ഇന്ത്യൻ നിർമ്മിത ചുമ സിറപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടന രംഗത്ത്. നോയിഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാരിയോൺ ബയോടെക് നിർമ്മിക്കുന്ന ഗുണനിലവാരമില്ലാത്ത 2 സിറപ്പുകൾ ഉസ്ബെക്കിസ്ഥാനിലെ കുട്ടികൾക്ക് നൽകരുതെന്ന് WHO അറിയിച്ചു. സിറപ്പുകൾക്കെതിരെ ഡിസംബറിൽ ഉസ്ബെക്കിസ്ഥാൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ആംപ്രനോൾ സിറപ്പ്, ഡോക്വൺ മാക്സ് സിറപ്പ് എന്നിവയ്ക്കെതിരെയാണ് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നിർമ്മാതാക്കൾ സിറപ്പിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്ന രേഖകൾ ഇതുവരെ സമർപ്പിച്ചിട്ടില്ല എന്നും WHO വ്യക്തമാക്കി. ഈ സിറപ്പുകൾ കഴിച്ച് 18 കുട്ടികൾ മരിച്ചെന്നാണ് ഉസ്ബെക്കിസ്ഥാന്റെ ആരോപണം പരിശോധിക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഡ്രഗ്സ് കൺട്രോളർ ജനറലിന് നിർദ്ദേശം നൽകിയിരുന്നു. മരുന്ന് കമ്പനിയായ മാരിയോൺ ബയോടെക്കിൽ നിന്ന് DGCA റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. എഥിലിൻ ഗ്ലൈക്കോൺ എന്ന രാസവസ്തുവിന്റെ സാന്നിധ്യം കഫ് സിറപ്പിൽ ഉണ്ടായിരുന്നുവെന്നാണ് ഉസ്ബെക്കിസ്ഥാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണ്ടെത്തൽ. തുടർന്ന് കമ്പനിയുടെ നിർമ്മാണ ലൈസൻസ് ഉത്തർപ്രദേശ് സർക്കാർ റദ്ദാക്കിയിരുന്നു. അതേസമയം സംഭവത്തിൽ വിശദീകരണവുമായി കമ്പനിയുടെ നിയമ മേധാവി ഹസൻ ഹാരിസ് രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ടെസ്റ്റിംഗിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടില്ല. 10 വർഷത്തോളമായി കമ്പനി കഫ് സിറപ്പ് നിർമ്മിച്ച് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. സംഭവത്തിൽ ഇരു രാജ്യങ്ങളും അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ട് വന്നാൽ അതനുസരിച്ച് തുടർ നടപടികൾ എടുക്കുമെന്നാണ് ഹസൻ ഹാരിസ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഡോക്വൺ മാക്സ് സിറപ്പും ഗുളികകളും ജലദോഷത്തിനുള്ള മരുന്നാണ്. മരുന്നിന്റെ പ്രധാന ഘടകം പാരസെറ്റമോൾ ആയതിനാൽ ഡോക്വൺ മാക്സ് സിറപ്പാണ് ഉപയോഗിച്ചത്. ഇത് കഴിച്ച് രോഗികളുടെ അവസ്ഥ കൂടുതൽ മോശമായെന്നും പ്രസ്താവനയിലുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ കഫ് സിറപ്പിൽ എഥിലീൻ ഗ്ലൈക്കോൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വിഷപദാർത്ഥമാണ്. ഔഷധ ആവശ്യങ്ങൾക്ക് അനുവദനീയമല്ലാത്ത ഗ്ലിസറിൻ വ്യാവസായിക ഗ്രേഡിൽ കാണപ്പെടുന്ന എഥിലീൻ ഗ്ലൈക്കോളിന്റെ അംശം പോലും സിറപ്പുകളിൽ അടങ്ങിയിരിക്കരുത് എന്നാണ് നിയമം. എഥിലീൻ ഗ്ലൈക്കോളും ഡൈ എഥിലീൻ ഗ്ലൈക്കോളും ഛർദി, ഹൃദയാഘാതം എന്നിവ ഉണ്ടാക്കുകയും രക്തചംക്രമണ വ്യൂഹത്തെ ബാധിക്കുകയും വൃക്ക സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. മരണമടഞ്ഞ കുട്ടികൾ 2.5 മില്ലിലിറ്റർ വരെ കഫ് സിറപ്പ് ഒരു ദിവസം 3-4 തവണ കഴിച്ചുവെന്നും ഇത് മരുന്നിന്റെ സ്റ്റാൻഡേർഡ് ഡോസിനേക്കാൾ കൂടുതലാണെന്നും ഉസ്ബെക്കിസ്ഥാൻ ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നു. മരണത്തെ തുടർന്ന് ഡോക്വണിന്റെ ഗുളികകളും ചുമ സിറപ്പുകളും രാജ്യത്തെ എല്ലാ ഫാർമസികളിലെയും വിൽപ്പനയിൽ നിന്ന് പിൻവലിച്ചതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ശിശുമരണ നിരക്ക് യഥാസമയം വിശകലനം ചെയ്യാത്തതിനും ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാത്തതിനും 7 ജീവനക്കാരെ പിരിച്ചുവിടുകയും ചെയ്തു. നിരവധി വിദഗ്ധർ അച്ചടക്ക നടപടിയും നേരിടുന്നുണ്ട്. യുണൈറ്റഡ് കിങ്ഡം, ജോർജിയ, നൈജീരിയ, കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, താജിക്കിസ്ഥാൻ, തുർക്കുമെനിസ്ഥാൻ, അസർബൈജാൻ, കെനിയ, എത്യോപ്യ, ശ്രീലങ്ക, മ്യാൻമർ, ലാവോസ്, വിയറ്റ്നാം എന്നിവിടങ്ങളിലേക്കും മാരിയോൺ ബയോടെക് മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.